Hi all, Sahakari Race Plus in a botany class like swagatham. ഇന്നത്തെ പോർഷൻ സെൽ ദ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ് എന്ന ഹയർ സെക്കൻഡറി പോർഷൻ ആണ്. അപ്പോൾ സെല്ലിനെ പറ്റിയിട്ടാണ് ഈ ഒരു ചാപ്റ്റർ ഫുള്ളായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സെൽ ദ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ്. എന്താണ് സെൽ? സെൽ എന്നാൽ കോശമാണ് അല്ലേ? അപ്പോൾ കോശത്തിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് സെൽ. CELL വരുന്ന സെൽ. കോശം നമുക്ക് എല്ലാ ലിവിങ് ഓർഗാനിസത്തിലും കാണാൻ പറ്റുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ലിവിങ് ഫോമാണ് കോശം. എല്ലാ ലിവിങ് ലോകത്ത് വേൾഡിൽ ഉണ്ടായിട്ടുള്ള എല്ലാ ലിവിങ് തിങ്സിലും നമുക്ക് കോശം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ രണ്ട് ടൈപ്സ് ഓഫ് കോശം ഞാൻ ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ഒരു കോശം എന്ന് പറഞ്ഞാൽ അനിമൽസിൻ്റെ, അതായത് ലിവിങ് തിങ്സ്, അനിമൽസിൻ്റെ ലോക്കോമോട്ടറി ആയിട്ടുള്ള അനിമൽസിൻ്റെ കോശമാണ് ഈ സൈഡിൽ കാണുന്നത്. ഇത് പ്ലാന്റിൻ്റെ, അതായത് പ്ലാന്റ്സിൻ്റെ, ചെടികളുടെ കോശമാണ് ഈ സൈഡിൽ കാണുന്നത്. സെൽ ഈസ് എ യൂണിറ്റ് ഓഫ് ലിവിങ് ദാറ്റ് ക്യാൻ ലിവ് ബൈ ഇറ്റ് സെൽഫ് ആൻഡ് ഇൻക്ലൂഡ്സ് ഓൾ ലിവിങ് ഓർഗാനിസംസ് ആൻഡ് ടിഷ്യൂസ് ഓഫ് ദ ബോഡി. അതായത് സെല്ല് കൊണ്ട്, ഒരു കൂട്ടം സെല്ല് ചേർന്നാണ് ടിഷ്യൂസ് ഉണ്ടാവുന്നത്. ആ ടിഷ്യൂസ് കൊണ്ടാണ് ഓർഗൻസ് ഉണ്ടാവുന്നത്. ഓർഗൻസ് ചേർന്ന് ഓർഗൻ സിസ്റ്റം ഉണ്ടാകുന്നു. ഓർഗൻ സിസ്റ്റം എല്ലാം കൂടി ഉണ്ടായിട്ട് ഓർഗാനിസം ആയിട്ട് മാറുന്നു. അങ്ങനെയാണ് ആ ഒരു ഫ്ലോ ചാർട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ബേസിക് ആയിട്ടുള്ള, സിംപ്ലസ്റ്റ് ആയിട്ടുള്ള സെല്ലിനകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ട്, എന്തെല്ലാം കണ്ടൻസ് ഉണ്ട്, എന്തെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ സെൽ ഉണ്ടാവുന്നത് എന്ന് നമുക്ക് ഈ ചാപ്റ്ററിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ മേജറായിട്ട് 3 പാർട്സ്, 3 അല്ല 3-ലധികം ഒരുപാട് സെൽ ഓർഗനൽസ് ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേജർ ആയിട്ടുള്ള പാർട്സ് ആണ് സെൽ മെംബ്രെയിൻ, ന്യൂക്ലിയസ് ആൻഡ് സൈറ്റോപ്ലാസം. സെൽ മെംബ്രെയിൻ കാണും, അതായത് സെല്ലിനെ പൊതിഞ്ഞുകൊണ്ടൊരു ആവരണം കാണും. ന്യൂക്ലിയസ് കാണും. മനുഷ്യർക്കെല്ലാം തലച്ചോറ് എന്ന പോലെ സെല്ലിൻ്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ആളാണ് ന്യൂക്ലിയസ്. പിന്നെ ഉള്ളത് സൈറ്റോപ്ലാസം ആണ്. സൈറ്റോപ്ലാസം എന്തെന്ന് വെച്ചാൽ സെല്ലിനകത്ത് കാണുന്ന കണ്ടൻസ്. ഇപ്പം നമ്മൾ ഈ ഒരു സെല്ല് കാണുവാണെങ്കിൽ ഈ സെല്ലിനകത്ത് കാണുന്ന ആ ഒരു ഫ്ലൂയിഡ് നേച്ചർ ആയിട്ടുള്ള ആ ഒരു സബ്സ്റ്റൻസിന്, ആ ഒരു സർഫസിനെ പറയുന്ന പേരാണ് സൈറ്റോപ്ലാസം. ഇനി എന്താണ് സൈറ്റോളജി? സ്റ്റഡി അബൌട്ട് സെൽ. സെല്ലിനെ പറ്റി പഠിക്കുന്നതിനെയാണ്, സെല്ലിനെ പറ്റി പഠിക്കുന്ന ശാഖയാണ് സൈറ്റോളജി. സൈറ്റോ എന്ന് പറഞ്ഞാൽ സെല്ലാണ്. സെല്ലിനെ പറ്റി പഠിക്കുന്ന ശാഖ സൈറ്റോളജി. ഇനി സെൽ എന്ന വാക്ക് എവിടെ നിന്ന് വന്നു? ഏത് ഭാഷയിൽ നിന്നാണ് സെൽ എന്ന വാക്ക് വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് സെൽ എന്ന വാക്കിൻ്റെ ഉത്ഭവം വരുന്നത്. ലാറ്റിൻ ഭാഷയിൽ സെൽ എന്ന വാക്കിൻ്റെ മീനിങ് സ്മോൾ റൂം, കുഞ്ഞുമുറി എന്നാണ് സെൽ എന്ന വാക്കിൻ്റെ ലാറ്റിൻ അർത്ഥം. ഇനി ഹിസ്റ്റോളജി. എന്താണ് ഹിസ്റ്റോളജി? സ്റ്റഡി അബൌട്ട് ടിഷ്യൂസ്. ടിഷ്യൂസിനെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഹിസ്റ്റോളജി. സൈറ്റോളജി സെല്ലിനെ പറ്റി പഠിക്കുന്ന ശാഖയാണെങ്കിൽ ഹിസ്റ്റോളജി ടിഷ്യൂസിനെ പറ്റി പഠിക്കുന്നതാണ്. എങ്ങനെയാണ് ടിഷ്യൂസ് ഉണ്ടാവുന്നത്? സെൽസ് എല്ലാം കൂടി ചേർന്ന്, ഒരേപോലത്തെ സെൽസ് എല്ലാം കൂടി ചേർന്നിട്ടാണ് ടിഷ്യൂസ് ഫോം ചെയ്യുന്നത്. ആ ഒരു ടിഷ്യൂസിൻ്റെ പടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള കുഞ്ഞു സെൽസ് എല്ലാം കൂടി ചേർന്നിട്ടാണ് ടിഷ്യൂസ് ഫോം ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ഒരു ബുക്കിൻ്റെ ഒരു പിക്ചർ നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. മൈക്രോഗ്രാഫിയ എന്നാണ് ആ ബുക്കിൻ്റെ പേര്. മൈക്രോഗ്രാഫിയ എന്ന ബുക്കിൽ റോബർട്ട് ഹൂക്ക് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് ആണ് സെല്ലിനെ പറ്റി മെൻഷൻ ചെയ്യുന്നത്. 1831 റോബർട്ട് ബ്രൗൺ ന്യൂക്ലിയസ് കണ്ടുപിടിക്കുന്നത്. MJ Schleiden എന്ന സയൻറ്റിസ്റ്റ് ആണ് പ്ലാന്റ് സെല്ലിനെ ഡിസ്കവർ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് സെല്ല് ആദ്യമായിട്ട് ഡിസ്കവർ ചെയ്യുന്നത് MJ Schleiden ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പിക്ചർ കാണാനായിട്ട് സാധിക്കും. മൈക്രോഗ്രാഫി എന്ന ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സെല്ലിനെ പറ്റി മൈക്രോഗ്രാഫി എന്ന ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കാണുന്ന പിക്ചർ, ഏറ്റവും മുകളിലായിട്ട് കാണുന്നത് അനിമൽ സെല്ലിന്റെ പിക്ചറാണ്. ഏറ്റവും താഴെയായിട്ട് കാണുന്നത് പ്ലാന്റ് സെല്ലിന്റെ പിക്ചറാണ്. ഇനി ആരാണ് തിയോഡർ ഷ്വാൻ ആണ് അനിമൽ സെൽ ഡിസ്കവർ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് സെല്ല് ഡിസ്കവർ ചെയ്തത് MJ Schleiden ആണ്. MJ Schleiden പ്ലാന്റ് സെല്ല് ഡിസ്കവർ ചെയ്തു. തിയോഡർ ഷ്വാൻ അനിമൽ സെല്ല് ഡിസ്കവർ ചെയ്തു. ആ രണ്ട് സെൽസിന്റെ പിക്ചർ നമുക്കിവിടെ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഡിവൈഡിങ് സെൽ എന്ന് വെച്ചാൽ സെല്ല് ഡിവൈഡ് ചെയ്ത് അടുത്ത സെല്ല് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ സെല്ല് ഡിവൈഡ് ചെയ്ത് ഒരു കൂട്ടം സെല്ലായിട്ട് മാറി ടിഷ്യൂസ് ആയിട്ട് ഫോം ചെയ്യുന്നു. അങ്ങനെയുള്ള സെല്ലിന്റെ ഡിവിഷൻ കണ്ടുപിടിക്കുന്നത് റുഡോൾഫ് വിർഷോ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് ആണ്. റുഡോൾഫ് വിർഷോ ആണ്
സെല്ലിന്റെ ഡിവിഷൻ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, വർഷങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 1831 റോബർട്ട് ബ്രൗൺ ന്യൂക്ലിയസ് കണ്ടുപിടിക്കുന്നത്. 1838 MJ സ്ലീഡൻ പ്ലാന്റ് സെല്ല് ഡിസ്കവർ ചെയ്യുന്നത്. 1839 തിയോഡർ ഷ്വാൻ അനിമൽ സെല്ല് ഡിസ്കവർ ചെയ്തു. 1858 റുഡോൾഫ് വിർഷോ ഈ കണ്ടുപിടിച്ച സെൽസിന്റെ എല്ലാം ഡിവിഷനും കണ്ടുപിടിച്ചു. അപ്പൊ ആ ഒരു വർഷങ്ങൾ, ആ ടൈം ലൈൻ അതേപോലെ ആ ഒരു അസെൻഡിങ് ഓർഡറിൽ ആ ഒരു ടൈം ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വർഷങ്ങളും അവിടെ ആ വർഷങ്ങളിൽ എന്തൊക്കെ കണ്ടുപിടിച്ചു എന്നും നമുക്ക് സ്ക്രീനിലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി ആന്റോൺ വാൻ ലിയോൺഹോക്ക് എന്ന സയന്റിസ്റ്റിന്റെ പിക്ചറാണ് ഈ കാണുന്നത്. അപ്പോൾ ആന്റോൺ വാൻ ലിയോൺഹോക്ക് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു മൈക്രോസ്കോപ്പ് ലെൻസ് ഉണ്ടാക്കുകയാണ്. ഹോളണ്ടിൽ വെച്ച് മൈക്രോസ്കോപ്പ് ലെൻസ് ഉണ്ടാക്കുകയാണ്. ആ ഒരു മൈക്രോസ്കോപ്പിൽ കൂടിയിട്ട് പുതിയ മോഡേൺ ഇറയ്ക്ക് വേണ്ടി ഒരു വലിയ കണ്ടുപിടുത്തമാണ് ആന്റോൺ വാൻ ലിയോൺഹോക്ക് കൊടുക്കുന്നത്. അതിൽ നിന്ന് ഹ്യൂമൻ സെൽസും ബാക്ടീരിയയും ആന്റോൺ വാൻ ലിയോൺഹോക്ക് ആ ഒരു മൈക്രോസ്കോപ്പ് വെച്ച് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ ലോകത്തിനായിട്ട് സമർപ്പിക്കാനുണ്ടായത്. അപ്പോൾ ആന്റോൺ വാൻ ലിയോൺഹോക്ക് എന്ന ഒരു സയന്റിസ്റ്റിന്റെ പേര് ഒരിക്കലും മറന്നു പോകരുത്. ആന്റോൺ വാൻ ലിയോൺഹോക്ക് ആണ് മോഡേൺ ഇറയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഇത്രയും ഒരു ശാസ്ത്രശാഖ വളർന്നുകൊണ്ട് വരുന്ന ആ ഒരു സമയത്ത് ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തമായിരുന്നു ആന്റോൺ വാൻ ലിയോൺഹോക്ക് ലോകത്തിന് സമർപ്പിച്ചത്. നെക്സ്റ്റ് നമുക്ക് സെൽ തിയറി എന്താന്ന് കാണാം. എന്താണ് സെൽ തിയറി? MJ സ്ലീഡൻ, തിയോഡർ ഷ്വാൻ. നേരത്തെ നമ്മൾ ഈ രണ്ട് സയന്റിസ്റ്റിന്റെയും പേര് മെൻഷൻ ചെയ്തിരുന്നു. MJ സ്ലീഡനും തിയോഡർ ഷ്വാനും ഒരുമിച്ച് ചേർന്നിട്ടാണ് സെൽ തിയറി കൊണ്ടുവരുന്നത്, സെൽ തിയറി പ്രപ്പോസ് ചെയ്യുന്നത് MJ സ്ലീഡനും തിയോഡർ ഷ്വാനുമാണ്. സെൽ തിയറി പറയുന്ന രണ്ട് കാര്യങ്ങളാണ്, സിമ്പിൾ കാര്യമാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, all living organisms are composed of cells and products of cell. എല്ലാ ജീവനുള്ള ജീവജാലങ്ങളും സെൽസ് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഒരു സെല്ലിന്റെ പ്രോഡക്റ്റ് കൊണ്ടിട്ടാണ് എല്ലാ ലിവിങ് തിങ്സും മേഡ് ചെയ്തിരിക്കുന്നത്. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ജീവന്റെ കണിക എന്ന് പറഞ്ഞത് സെല്ലാണ്. ആ ഒരു സെൽ തിയറിയിലെ ഫസ്റ്റ് പോയിന്റ് അതായിരുന്നു, എല്ലാ ലിവിങ് ഓർഗാനിസവും സെല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ്, എല്ലാ സെല്ലും ഒരു പഴയ ഉണ്ടായിരുന്ന ഒരു സെല്ലിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് പഴയ പ്രീ എക്സിസ്റ്റ് മുന്നേ ഉണ്ടായിരുന്ന സെല്ലിൽ നിന്നാണ് പുതിയ സെല്ല് ഡെവലപ്പായി വരുന്നത്. ഈ രണ്ട് പോയിന്റാണ് MJ സ്ലീഡനും തിയോഡർ ഷ്വാനും സെൽ തിയറി എന്ന ഒരു തിയറിയിൽ കൂടി പ്രപ്പോസ് ചെയ്തത്. ഇനി ഒരു ഫോസ്ഫോലിപ്പിഡ് മെംബ്രെയിനെ കുറിച്ച് കാണാം. ഒരു ഫോസ്ഫോലിപ്പിഡ് മെംബ്രെയിൻ സെല്ലിനെ ചുറ്റി ആവരണമായിട്ട് പൊതിഞ്ഞിരിക്കുന്നു. ആ ഒരു ആവരണമാണ് സെല്ലിനൊരു ബൗണ്ടറി നിശ്ചയിക്കുന്നത്. ആ ഒരു എൻവയോൺമെന്റ് ആ സെല്ലിന്റെ എൻവയോൺമെന്റ് നിശ്ചയിക്കുന്നത് ആ ഒരു ഫോസ്ഫോലിപ്പിഡ് മെംബ്രെയിൻ ആണ്. ഈ ഒരു ഫ്ലൂയിഡ് ഫിൽഡ് മെറ്റീരിയൽ നമ്മൾ നേരത്തെ പറഞ്ഞാണ് എന്താണ് സൈറ്റോപ്ലാസം എന്നുള്ള കാര്യം. അതായത് പ്ലാസ്മ മെംബ്രെയിനകത്ത് ആ ഒരു ഫോസ്ഫോലിപ്പിഡ് മെംബ്രെയിനെ നമ്മൾ പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയും. ആ ഒരു പ്ലാസ്മ മെംബ്രെയിൻ ആണ് സെല്ലിന്റെ ബൗണ്ടറി നിശ്ചയിക്കുന്നത്. ആ ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്ന ആ ഒരു ഫ്ലൂയിഡ് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പോർഷനെ നമ്മൾ സൈറ്റോപ്ലാസം എന്ന് വിളിക്കും. ആ ലിക്വിഡ് സബ്സ്റ്റൻസിനെ നമ്മൾ സൈറ്റോസോൾ എന്ന് വിളിക്കും. സൈറ്റോസോൾ കൊണ്ടിട്ടാണ് നമുക്ക് സൈറ്റോപ്ലാസം നിർമ്മിച്ചിരിക്കുന്നത്. സെൽ സ്ട്രക്ചേഴ്സ് അതുപോലെ റൈബോസോം ഉൾപ്പെടെയുള്ള സെൽ ഓർഗനൽസും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ സൈറ്റോപ്ലാസത്തിന്റെ ഉള്ളിലാണ്. ഇനി നമുക്ക് സെൽസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താന്ന് നോക്കാം. സെൽസിന്റെ പ്രധാനമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ എന്താന്ന് നോക്കാം. അപ്പോൾ രണ്ട് സെൽസ് ഉണ്ട്, അനിമൽ സെല്ലും പ്ലാന്റ് സെല്ലും. എങ്ങനെയാണ് ഈ രണ്ട് സെല്ലിനെ നമ്മൾ തിരിച്ചറിയുക, പ്ലാന്റ് സെൽ ഏതാണ് അനിമൽ സെൽ ഏതാണെന്നുള്ള കാര്യം? ഒരേ ഒരു കാര്യം നോക്കിയാൽ മതി. ഈ ഒരു പ്ലാന്റ് സെല്ലിനാണെങ്കിൽ ഒരു ഡെഫിനിറ്റ് ആയിട്ടൊരു സെൽ വോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഡെഫിനറ്റ് ആയിട്ടൊരു സെൽ വോൾ പ്ലാന്റ് സെല്ലിന് കാണാനായിട്ടുണ്ട്. പക്ഷെ എന്നാൽ അനിമൽ സെൽസിൽ നമുക്ക് ആ ഒരു സെൽ വോൾ അല്ലെങ്കിൽ ആ സെല്ലിന്റെ ബൗണ്ടറി ആ ഒരു സെൽ വോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കില്ല. നെക്സ്റ്റ്, ആൻ ഓർഗാനിസംസ് ബോഡി സപ്പോർട്ടഡ് ആൻഡ് സ്ട്രക്ചേർഡ് ബൈ ഇറ്റ് സെൽസ്. എല്ലാ ഓർഗാനിസത്തിന്റെയും നമ്മളുടെ ഓർഗാനിസത്തിന്റെ എല്ലാം ബോഡി എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്തേക്കുന്നതും അതുപോലെ തന്നെ ഒരു സ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുന്നതും അതിൻ്റെ സെൽസ് ആണ്. ഒരുപാട് മൾട്ടിപ്പിൾ ഓർഗനൽസ് ഓരോ സെല്ലിലും കാണാനായിട്ട് സാധിക്കും. ഓരോ സെപ്പറേറ്റ് ആയിട്ടുള്ള മെംബ്രെയിൻ കൊണ്ടിട്ട് ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് സെൽ ഓർഗനൽസ് ഉണ്ട്. ആ സെൽ ഓർഗനൽസിലെല്ലാം നിശ്ചയിച്ചിട്ടുള്ള ഒരു സെൽ മെംബ്രെയിൻ നമുക്ക് കാണാനായിട്ട് സെൽ ഓർഗനലിന് ആ ഒരു മെംബ്രെയിൻ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് രണ്ട് തരം സെല്ലിനെ പറ്റി പഠിക്കാം. ഏതൊക്കെയാണ് രണ്ട് തരം സെല്ല്? അനിമൽ സെല്ല്,
പ്ലാന്റ് സെല്ല് നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചതാണ്. അത് ജീവജാലങ്ങളെ വെച്ചിട്ടാണ് നമ്മൾ അനിമൽ സെല്ലിനെയും പ്ലാന്റ് സെല്ലിനെയും പറയുന്നത്. ജീവനുള്ള അല്ലെങ്കിൽ ലോക്കോമോട്ടറി ആയിട്ടുള്ള നമ്മൾ എന്താണ് ഹയർ ഓർഗാനിസം എന്ന് വിശേഷിപ്പിക്കുന്ന എല്ലാ ആനിമൽസിനെയും കാണുന്ന സെല്ലാണ് നമ്മൾ അനിമൽ സെല്ല് പറയുന്നത്. അതുപോലെ ലോക്കോമോഷൻ ഇല്ലാത്ത പ്ലാന്റ്സ് ആയിട്ടുള്ള, അതായത് എന്താണ് പ്രൈമറി പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്സിന്റെ സെല്ല് നമ്മൾ പ്ലാന്റ് സെല്ല് പറഞ്ഞു. ഈ രണ്ട് തരം സെൽസിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ഓരോ സെല്ലും ആ ജീവജാലങ്ങളെ വെച്ചിട്ടല്ല, സെല്ലിന്റെ അകത്തുള്ള കമ്പോണൻസിനെ വെച്ചിട്ട് സെല്ലിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് പ്രോകാരിയോട്ടിക് സെല്ല്, രണ്ടാമത്തത് യൂകാരിയോട്ടിക് സെൽ. പ്രോകാരിയോട്ടിക് സെൽസ് ആൻഡ് യൂകാരിയോട്ടിക് സെൽസ്. എങ്ങനെയാണ് പ്രോകാരിയോട്ടിക് സെൽസും യൂകാരിയോട്ടിക് സെൽസ് എന്ന് പറഞ്ഞ രണ്ട് സെൽസ് ഉണ്ടായെന്ന് വെച്ചാൽ, ന്യൂക്ലിയസിന്റെ പ്രസൻസ് വെച്ചിട്ടാണ് നമ്മൾ ആ കാര്യം പറയുന്നത്. സെൽസിന് ഒരു ഡെഫിനറ്റ് ആയിട്ടൊരു ന്യൂക്ലിയസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് സെൽസിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് മനുഷ്യർക്ക് തലച്ചോറുള്ള പോലെ സെൽസിന് ന്യൂക്ലിയസ് ഉണ്ടെങ്കിൽ നമ്മൾ അവയെ യൂകാരിയോട്ടിക് സെൽ എന്ന് വിളിക്കും. ന്യൂക്ലിയസ് ഇല്ലാത്ത സെല്ല്, ന്യൂക്ലിയസ് ഡെവലപ്പ് ആവാത്ത സെല്ലാണെങ്കിൽ നമ്മൾ അതിനെ പ്രോകാരിയോട്സ് എന്ന് വിളിക്കും. യൂകാരിയോട്സ് ആൻഡ് പ്രോകാരിയോട്ട് സെൽസ്. ആദ്യം നമുക്ക് യൂകാരിയോട്ടിക് സെൽസിനെ പറ്റി പഠിക്കാം. അതായത് ഡെഫിനറ്റ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ഉള്ള, ഡെഫിനറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ ഒരു ബ്രെയിൻ ഉള്ള സെൽസിനെ പറ്റി പഠിക്കാം. യൂകാരിയോട്ടിക് സെൽസ്. ഓൾ ഹ്യൂമൻസ് ആർ മെയ്ഡ് അപ്പ് ഓഫ് യൂകാരിയോട്ടിക് സെൽസ്. എല്ലാ മനുഷ്യരും മാത്രമല്ല എല്ലാ ഹയർ ഓർഗാനിസംസും മെയ്ഡ് ചെയ്തിരിക്കുന്നത് യൂകാരിയോട്ടിക് സെൽസ് കൊണ്ടിട്ടാണ്. അത് നമുക്ക് എവിടെയൊക്കെ കാണാം? ആനിമൽസിൽ കാണാം, പ്ലാന്റ്സിൽ കാണാം, ഇനി സെർട്ടൻ ഫംഗയിലും കാണാനായിട്ട് സാധിക്കും യൂകാരിയോട്ടിക് സെൽസ്. ഹ്യൂമൻസിൽ മാത്രമല്ല ഹയർ ഓർഗാനിസത്തിലും പ്ലാന്റ്സിലും ഫംഗയിലുമെല്ലാം നമുക്ക് യൂകാരിയോട്ടിക് സെൽസ് കാണാനായിട്ട് സാധിക്കും. ഇനി പ്രൊട്ടക്റ്റീവ് മെംബ്രെയിൻ എന്ന് പറയുന്ന ഒരു മെംബ്രെയിൻ ഉണ്ട്. ഡിപ്പെൻഡിങ് ഓൺ ദ സെൽ ദിസ് ക്യാൻ ബി കോൾഡ് ആസ് സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിൻ, സെൽ വോൾ ഓർ സെൽ മെംബ്രെയിൻ. ഇനി ഒരു സെല്ലിനെ വെച്ച് സെല്ലിന്റെ ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഈ ഒരു സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിനെ നമുക്ക് സെൽ വോൾ എന്നോ അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ എന്നോ വിളിക്കാം. സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിനെ സെൽ വോൾ അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ എന്ന് വിളിക്കാം. പ്ലാന്റ്സിന്റെ കാര്യമാണെങ്കിൽ അവിടെ ഡെഫിനറ്റ് ആയിട്ടൊരു സെൽ വോൾ കാണും. ഇനി അനിമൽസ് ആണെങ്കിൽ അവിടെ സെൽ മെംബ്രെയിന്റെ പ്രസൻസ് ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് നമുക്ക് കാണാനുള്ളത് റൈബോസോം ആണ്. ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഫിഗറിൽ നമുക്ക് റൈബോസോം കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ചെറിയ ഡോട്ട് പോലെ കാണുന്ന ആ ഒരു ഓർഗനലാണ് റൈബോസോംസ്. റൈബോസോംസിനെ പറ്റി പഠിക്കാനാണെങ്കിൽ ദേ ആർ സ്ട്രക്ചർ മെയ്ഡ് ഓഫ് ബോത്ത് RNA ആൻഡ് പ്രോട്ടീൻ. RNA റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ് RNAയുടെ ഫുൾ ഫോം. RNA എന്ന് വെച്ചാൽ റൈബോ ന്യൂക്ലിക് ആസിഡ് ആൻഡ് it is a site of protein synthesis. സെല്ലിന് ആവശ്യമായിട്ടുള്ള എനർജി കൊടുക്കുന്ന പ്രോട്ടീനെ ഉണ്ടാക്കുന്ന ജോലിയാണ് റൈബോസോംസിനുള്ളത്. റൈബോസോംസ് ആണ് സൈറ്റ് ഓഫ് പ്രോട്ടീൻ സിന്തസിസ്. ഇനി റൈബോസോംസിന് ഒരു മെസ്സഞ്ചർ RNA ആവശ്യമാണ്. മെസ്സഞ്ചർ RNA എന്ന് പറയുമ്പോൾ mRNA എന്നാണ് നമ്മൾ മെസ്സഞ്ചർ RNA പറയുന്നത്. അതിൽ M എപ്പോഴും സ്മോൾ ആയിരിക്കും. ദെൻ RNA, mRNA എന്ന് വെച്ചാൽ മെസ്സഞ്ചർ RNA എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ മെസ്സഞ്ചർ RNA ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു റൈബോസോം സീക്വൻസ് ഉണ്ടാവുകയും ജനറ്റിക് കോഡ് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും അതുവഴി അമിനോ ആസിഡ്സിലൂടെ പ്രോട്ടീനെ സിന്തസൈസ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ റൈബോസോമിന്റെ ജോലി എന്താന്ന് വെച്ചാൽ മിയർ ആയിട്ട് പറയുകയാണെങ്കിൽ റൈബോസോമിന്റെ ജോലി പ്രോട്ടീൻ സിന്തസിസ് ആണ്. സെല്ലിന് ആവശ്യമായിട്ടുള്ള എനർജി കൊടുക്കാനായിട്ടുള്ള പ്രോട്ടീനെ ഉൽപ്പാദിപ്പിക്കുക, പ്രോട്ടീനെ ഉണ്ടാക്കുക എന്നുള്ള ജോലിയാണ് റൈബോസോംസിന് ഉള്ളത്. നമുക്കിവിടെ കാണാൻ പറ്റും റൈബോസോമിന് 2 യൂണിറ്റ് ഉണ്ട്. ഒരു ചെറിയ സ്മോൾ സബ് യൂണിറ്റും വലിയ ലാർജ് സബ് യൂണിറ്റും. ഈ 2 യൂണിറ്റ് കൂടി ചേർന്നിട്ടാണ് നമ്മൾ റൈബോസോംസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ആനിമേഷൻ പിക്ചർ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും mRNA ഇവിടെ ഒരു സീക്വൻസ് ആയിട്ട് കാണുന്ന ഈ ഒരു mRNA യൂസ് ചെയ്തിട്ടാണ് ഈ റൈബോസോം പ്രോട്ടീനെ സിന്തസൈസ് ചെയ്യുന്നത്. പ്രോട്ടീനെ സിന്തസൈസ് ചെയ്താൽ മാത്രമേ സെൽസിന് എനർജി കിട്ടുള്ളൂ. ആ എനർജി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ലിവിങ് ഓർഗാനിസം വിസ്റ്റാൻഡ് ചെയ്യുള്ളൂ. ഇനി പ്രോട്ടീൻ ഫാക്ടറി ഓഫ് സെൽ എപ്പോഴും ക്വസ്റ്റ്യനിൽ കണ്ടുവരുന്ന ഒരു വാക്കാണ് പ്രോട്ടീൻ ഫാക്ടറി ഓഫ് സെൽ. ഏത് ഓർഗനലാണ് പ്രോട്ടീൻ ഫാക്ടറി ഓഫ് സെൽ എന്നറിയപ്പെടുന്നത്? റൈബോസോംസ് ആണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഈ ഒരു പ്രോട്ടീൻ ഫാക്ടറി ഓഫ് സെൽ എന്ന വേർഡ് നിങ്ങൾ മനസ്സിൽ ഇരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പ്രോട്ടീൻ ഫാക്ടറി ഓഫ് സെൽ എന്നറിയപ്പെടുന്നത് റൈബോസോംസ് ആണ്. ഇനി ആ ഒരു റൈബോസോംസിലാണ് സെല്ലിനകത്തുള്ള പ്രോട്ടീൻ സിന്തസിസ് എല്ലാം നടക്കുന്നത്. നെക്സ്റ്റ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം.
അടുത്ത സെൽ ഓർഗനലാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഈ ഒരു അനിമൽ സെല്ലിന്റെ പടം എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഫോൾഡിങ് ആയിട്ട് കാണുന്ന ലെയർ ബൈ ലെയർ ആയിട്ട് ഫോൾഡ് ചെയ്തിരിക്കുന്ന ആ ഒരു ഓർഗനലിനെയാണ് നമ്മൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. ഒരു സെല്ലിന്റെ മേജർ പോർഷനും നമുക്ക് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കാണാനായിട്ട് സാധിക്കും. അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലായിരിക്കും കൂടുതലും റൈബോസോംസ് പറ്റിപ്പിടിച്ചിരിക്കുക. റൈബോസോം ഉണ്ടെങ്കിൽ മാത്രമേ ആ സെല്ലിന് എനർജി കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആയിരിക്കും ഒരു സെല്ലിന്റെ ഒരു മേജർ ഷെയറും ആ ഒരു മേജർ സ്ഥലവും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആയിരിക്കും കവർ ചെയ്തിരിക്കുക സെല്ലിന്റെ. ഇനി എന്താണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ ഡ്യൂട്ടി? ട്രാൻസ്പോർട്ടിംഗ് ആൻഡ് സ്റ്റോറിംഗ് ഓഫ് സെൽ മെറ്റീരിയൽ. സെല്ലിനകത്തുള്ള സബ്സ്റ്റൻസിനെ സ്റ്റോർ ചെയ്ത് വയ്ക്കുക, അവയെ ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ള ഡ്യൂട്ടീസ് ആണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ചെയ്യുന്നത്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ട്യൂബുലാർ ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. അതുപോലെ സെല്ലിന്റെ സൈറ്റോപ്ലാസത്തിൽ സ്കാറ്റർ ആയിട്ട് ട്യൂബുലാർ സ്ട്രക്ചർ ആയിട്ട് കാണുന്ന ഒരു ഓർഗനലാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഇവിടെ കാണാൻ സാധിക്കും ഇങ്ങനെ ട്യൂബുലാർ ആയിട്ട് ട്യൂബ്സ് പോലെ ഇങ്ങനെ അടുക്കി മടക്കുകളായിട്ട് അടങ്ങിയിരിക്കുന്ന സ്ട്രക്ചറാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഇനി എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ സർഫസിൽ റൈബോസോം ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ, റൈബോസോംസിന്റെ പ്രസൻസ് അവിടെ കൂടുതലാണെങ്കിൽ ആ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിനെ നമ്മൾ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് വിളിക്കും. റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ RER എന്ന് വെച്ചാൽ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. റൈബോസോം പറ്റിപ്പിടിച്ചിരിക്കുന്ന എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, റൈബോസോംസിന്റെ പ്രസൻസ് കൂടുതലായിട്ടുള്ള എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഇനി റൈബോസോമിന്റെ പ്രസൻസ് ഇല്ലാത്ത എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണെങ്കിൽ നമ്മൾ അതിനെ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ SER എന്ന് വിളിക്കും. അപ്പോൾ രണ്ട് തരത്തിലുള്ള എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, RER ആൻഡ് SER. ഇപ്പോൾ ഇവിടെ ഒരു ഇലാബറേറ്റിൽ നമ്മളൊരു പടം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പിക്ചർ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ മനസ്സിലാവും ഈ ഒരു പിങ്കിഷ് പോർഷനിൽ ഫുള്ള് നമുക്ക് റൈബോസോമിനെ കാണാനായിട്ട് സാധിക്കും. റൈബോസോമിന്റെ പ്രസൻസ് അവിടെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോർഷനെ നമ്മൾ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് വിളിക്കും. ഇവിടെ റൈബോസോമിന്റെ പ്രസൻസ് ഇല്ലാത്തവരെ നമ്മൾ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് വിളിക്കും. അങ്ങനെ നമുക്ക് രണ്ട് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ട്, റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഇവ രണ്ടും അടുത്തടുത്ത് തന്നെയായിരിക്കും ഇരിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു കണ്ടിന്യൂസ് ആയിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ റൈബോസോംസിന്റെ പ്രസൻസ് വെച്ചാണ് നമ്മൾ ഈ രണ്ട് തരത്തിലുള്ള എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിനെയും പറയുന്നത്. നെക്സ്റ്റ്, എന്താണ് സൈറ്റോസ്കെൽട്ടൻ? സ്കെലട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, എല്ലാ ഓർഗാനിസവും, എല്ലാ ലിവിങ് ഓർഗാനിസവും, പ്ലാന്റ്സിന് നമുക്ക് മാറ്റി നിർത്താം. പ്ലാന്റ്സിന് നമുക്ക് സ്കെലട്ടൻ അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റില്ല, ഫോസിലായിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതേ സമയത്ത് നമ്മൾ എന്താണ് വെർട്ടിബ്രേറ്റ് ആയിട്ടുള്ള, അതായത് എല്ല് ഉള്ള എല്ലാ മനുഷ്യർ സഹിതമുള്ള എല്ലാ ഹയർ ഓർഗാനിസത്തിലും നമുക്കൊരു സ്കെലട്ടൻ കാണാൻ പറ്റും അല്ലേ. സ്കെലട്ടൻ എന്താണ് ചെയ്യുന്നത്? നമുക്ക് നേരെ നിവർന്ന് നിൽക്കാനും അല്ലെങ്കിൽ നമുക്ക് ഷേപ്പ് നമ്മളുടെ ബോഡിക്ക് ഒരു ഷേപ്പ് പ്രൊവൈഡ് ചെയ്യാനുമാണ് ഈ സ്കെൽട്ടന്റെ ഡ്യൂട്ടി. അതുപോലെ സൈറ്റോസ്കെൽട്ടൻ, ഞാൻ നേരത്തെ പറഞ്ഞു സൈറ്റോ എന്ന് വെച്ചാൽ സെൽ എന്നാണ് അർത്ഥം, സൈറ്റോളജി എന്ന് വെച്ചാൽ സെല്ലിന്റെ പഠനമാണ്. അതുപോലെ സൈറ്റോ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സെല്ലെന്നാണ്. അപ്പോൾ സൈറ്റോസ്കെലട്ടൻ എന്ന് പറഞ്ഞാൽ സെല്ലിന്റെ സ്കെൽട്ടൻ, സെല്ലിന് ഒരു ഷേപ്പ്, ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ അതിനൊരു ബലം കൊടുക്കുന്ന ആളാണ് സൈറ്റോസ്കെൽട്ടൻ. ഈ ഒരു ഫിഗറിൽ നമ്മൾ കാണാം, ഈ റെഡ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന പോർഷനിൽ ചെറിയ നാര് പോലെ, ചെറിയ എല്ലിന്റെ ആ ഒരു ചെറിയ പോർഷൻ പോലെ കാണുന്ന ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ സൈറ്റോസ്കെൽട്ടൻ എന്ന് വിളിക്കുന്നത്. സൈറ്റോസ്കെൽട്ടൻ എന്താണ് ചെയ്യുന്നത്? സെല്ലിനൊരു സ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുന്നു. നെക്സ്റ്റ് നമുക്ക് സീലിയാണ്. സീലി എന്താണ് ചെയ്യുന്നത്? സെല്ലിനകത്തുള്ള കമ്പോണൻസിനെയൊക്കെ ഇങ്ങനെ ഹെയർ ഒരു മൂവ് ചെയ്യാനായിട്ട്, ടൈനി ഹെയർസ് ആണ്, അതിനൊരു മൂവ്മെന്റ് കൊടുക്കാനാണ് സീലിയ ഹെൽപ്പ് ചെയ്യുന്നത്. ഫ്ലജല്ലയുടെ ഡ്യൂട്ടിയും അതാണ്, വിപ്പ് ലൈക്ക് മൂവ്മെന്റ്. എന്താണ് വിപ്പ്? വിപ്പ് എന്ന് പറഞ്ഞാൽ ചാട്ടവാറാണ്. അപ്പൊ നമ്മളിങ്ങനെ ചാട്ടവാർ അടിക്കുന്ന പോലെ ഇങ്ങനെ കുതിച്ചു പോകാനുള്ള ആ ഒരു മൂവ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ഫ്ലജല്ലയാണ്. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ, സിമ്പിൾ കാര്യങ്ങളാണ്: സൈറ്റോസ്കെൽട്ടൻ, സീലിയ, ഫ്ലജല്ല. സൈറ്റോസ്കെൽട്ടന്റെ ഡ്യൂട്ടി സെല്ലിനൊരു സ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുക, സീലിയ മൂവ്മെന്റിന് ഹെൽപ്പ് ചെയ്യുക, ഫ്ലജല്ല വിപ്പ് ലൈക്ക് മൂവ്മെന്റിന് ഹെൽപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഉള്ളത് പ്ലാസ്മ മെംബ്രെയിൻ ആണ്. എന്താണ് പ്ലാസ്മ മെംബ്രെയിൻ? പ്ലാസ്മ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാമല്ലേ, പ്ലാസ്മ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റേറ്റ് ഓഫ് മാറ്ററിന്റെ അവസ്ഥയാണ്, മാറ്ററിന്റെ ഒരു അവസ്ഥയാണ് പ്ലാസ്മ. ജസ്റ്റ് ഒരു ഫ്ലൂയിഡ് നേച്ചർ ഒക്കെ ആയിരിക്കും. അപ്പോൾ സെല്ലിന് പുറമെ ഒരു ബൗണ്ടറി, സെല്ലിനൊരു ബൗണ്ടറി കൊടുക്കുന്ന ഒരു പോർഷൻ ആണ് പ്ലാസ്മ മെംബ്രെയിൻ. ഇവിടെ നമുക്കൊരു സെല്ല് കാണാൻ പറ്റും. ഈ സെല്ലിന് വേണ്ട
ഇതൊരു സെല്ലാണ്. സെല്ലിനകത്തുള്ള ബാക്കി ഓർഗനൽസ് ഒന്നും നമ്മളിവിടെ സ്പെസിഫൈ ചെയ്തിട്ടില്ല. നടുക്കൊരു ന്യൂക്ലിയസ് ഉണ്ട്, സെല്ലിന്റെ സെന്ററിൽ ഒരു ന്യൂക്ലിയസ് ഉണ്ട്. ദെൻ സെല്ലിന്റെ ഏറ്റവും ഈ ഒരു അറ്റഭാഗം, സെല്ലിന്റെ ഒരു ബൗണ്ടറി വരുന്ന ഭാഗത്താണ് നമുക്ക് ഈ ഒരു പ്ലാസ്മ മെമ്പറൈൻ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പോർഷനെയാണ് നമ്മളിവിടെ കുറച്ചുകൂടി വലുതായിട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സെൽ മെമ്പറൈനിൽ ഈ ഒരു അഗ്രഭാഗം, ഈ ഒരു അറ്റഭാഗത്ത് വരുന്ന ആ ഒരു മെമ്പറൈൻ ആണ് പ്ലാസ്മ മെമ്പറൈൻ. പ്ലാസ്മ മെമ്പറൈൻ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും പ്രോട്ടീൻസ് എല്ലാം അകത്തേക്ക് ഇറുകിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു ഔട്ട്സൈഡ് ആണ്, സെല്ലിന്റെ ഔട്ട്സൈഡ് ആണ് ഈ ഒരു പോർഷൻ. ഇതിനേക്ക് അകത്താണ് ബാക്കി സെൽ ഓർഗനൽസ് എല്ലാം ഇരിക്കുന്നത്. The tissue that surround the cell, സെല്ലിനെ സറൗണ്ട് ചെയ്ത് കാണുന്ന ആ ഒരു ടിഷ്യൂനെയാണ് നമ്മൾ പ്ലാസ്മ മെമ്പറൈൻ എന്ന് പറയുന്നത്. പ്ലാസ്മ മെമ്പറൈൻ എന്താണ് ചെയ്യുന്നത്? വേറൊരു ഇപ്പൊ ഈ ഒരു സെല്ലിന്റെ ഔട്ട്സൈഡ് ആകുമ്പോൾ അടുത്ത സെല്ല് കാണുമല്ലോ, അതിനടുത്ത് അപ്പുറത്തെ സെല്ല് കാണും. അങ്ങനെ സെല്ലുകൾ ഇടുങ്ങിയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഈ അടുത്തുള്ള സെല്ലിന്റെ അതിനകത്തുള്ള മെറ്റീരിയൽസിനെ ഈ സെല്ലിന്റെ അകത്തേക്ക് കടത്തി വിടുക എന്നുള്ള ഡ്യൂട്ടിയാണ് ഈ പ്ലാസ്മ മെമ്പറൈൻ ചെയ്യുന്നത്. ഓരോ മോളിക്യൂൾസും അതിനകത്ത് ഓരോ സബ്സ്റ്റൻസിനെയും കടത്തി വിടുക എന്നുള്ള ജോലിയാണ് പ്ലാസ്മ മെമ്പറൈൻ ചെയ്യുന്നത്. ഇനി രണ്ട് തരത്തിലുള്ള ട്രാൻസ്പോർട്ട് നമുക്ക് പ്ലാസ്മ മെമ്പറൈനിൽ കാണാൻ പറ്റും. ഒന്ന് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്താന്ന് വെച്ചാൽ എനർജി ഉപയോഗിച്ചുകൊണ്ട്, എനർജിയുടെ ബ്രേക്ക് ഡൗൺ നടന്നിട്ട് മോളിക്യൂൾസോ സബ്സ്റ്റൻസോ അകത്തേക്കോ പുറത്തേക്കോ പോകുന്നതിനെയാണ് നമ്മൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ഫിഗർ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഇതിനകത്തൊരു ATP എന്ന് പറയുമ്പോൾ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ആണ്. അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ് ATPയുടെ ഫുൾ ഫോം വരുന്നത്. ആ ATP എന്താണ് ചെയ്യുന്നത്? എനർജി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനർജി കൊടുക്കുന്നത്, അതായത് പ്രോട്ടീനൊക്കെ ബ്രേക്ക് ചെയ്ത് എനർജി കൊടുക്കുന്ന ഒരു ട്രാൻസ്പോർട്ടാണ് അവിടെ നടക്കുന്നതെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ എനർജി ഉള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് നടക്കുന്ന പ്രോസസ്സാണ്, റാപ്പിഡ് ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഇവിടെ നമുക്ക് മനസ്സിലാവും എന്താണ് ഒരു ATP എനർജി ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ഇവിടെയുള്ള അയോൺ H+ അയോൺ എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? സെല്ലിനകത്ത് നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന മോളിക്യൂൾസ് ആണ്, അല്ലെങ്കിൽ സബ്സ്റ്റൻസ് ആണ് അല്ലേ. അപ്പോൾ ഹൈ കോൺസെൻട്രേഷനിൽ നിന്ന് ലോ കോൺസെൻട്രേഷനിലേക്ക് ഒരു മോളിക്യൂൾ സഞ്ചരിക്കുകയാണ്, അതായത് കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് സഞ്ചരിക്കുകയാണ് അല്ലേ. അപ്പോൾ അവിടെ ഒരു എനർജി ബ്രേക്ക് ഡൗൺ ചെയ്യുന്നുണ്ട്, എനർജി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് തന്നെയാണ് പെട്ടെന്ന് നടക്കുന്ന പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ്, അല്ലെങ്കിൽ ആ ട്രാൻസ്പോർട്ടിനെ പറയുന്ന പേരാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. എപ്പോഴും കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് വെച്ചിട്ടായിരിക്കും ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ നടക്കുക. അതായത് ഹയറിൽ നിന്ന് ലോയിലേക്ക് മാത്രമേ ഈ ഒരു ട്രാൻസ്പോർട്ട് നടക്കുകയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് പാസീവ് ട്രാൻസ്പോർട്ട് ആണ്. എന്താണ് പാസീവ് ട്രാൻസ്പോർട്ട്? നേരത്തെ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ ഒരു എനർജി ബ്രേക്ക് ഡൗണിന്റെ കാര്യം പറഞ്ഞു. എന്നാൽ പാസീവ് ട്രാൻസ്പോർട്ട് വരുമ്പോൾ അവിടെ എനർജി ബ്രേക്ക് ഡൗൺ ഒന്നും വരുന്നില്ല. കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് വെച്ചിട്ട് ഓരോ മോളിക്യൂൾസും സിമ്പിൾ ഡിഫ്യൂഷൻ വഴി പോകുന്ന പ്രോസസ്സാണ് നമുക്ക് പാസീവ് ട്രാൻസ്പോർട്ട് എന്ന് കാണാൻ സാധിക്കുന്നത്. അതായത് ഹൈ കോൺസെൻട്രേഷനിൽ നിന്ന് ലോ കോൺസെൻട്രേഷനിലേക്ക് പതുക്കെ അരിച്ചിറങ്ങുന്ന പ്രോസസ്സാണ്. എനർജി ഇല്ലാത്തത് കൊണ്ട് തന്നെ പതുക്കെ അരിച്ച് ഊറി ഇറങ്ങുന്ന ഒരു പ്രോസസ്സാണ് പാസീവ് ട്രാൻസ്പോർട്ട്. ആ പാസീവ് ട്രാൻസ്പോർട്ടിന്റെ ഒരു എക്സാമ്പിൾ ആണ്, ഒരു ഫിഗർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ് ഓസ്മോസിസ്? ഓസ്മോസിസ് എന്നാൽ ഒരു ഡിഫ്യൂഷൻ പ്രോസസ് ആണ്. അവിടെ എനർജിയുടെ ബ്രേക്ക് ഡൗൺ ഒന്നും നടക്കുന്നില്ല. ഹൈ കോൺസെൻട്രേഷൻ നിന്ന് ലോ കോൺസെൻട്രേഷനിലേക്ക് ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ വാട്ടർ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് സബ്സ്റ്റൻസ് തന്നെ ആയിക്കോട്ടെ, ഹൈ കോൺസെൻട്രേഷൻ നിന്ന് ലോ കോൺസെൻട്രേഷനിലേക്ക് പോകുന്ന ഒരു മെത്തേഡാണ് ഓസ്മോസിസ്. അത് നമുക്ക് ട്രാൻസ്പോർട്ട് ഇൻ പ്ലാന്റ്സ് എന്ന് പറയുന്ന നെക്സ്റ്റ് ചാപ്റ്ററിലാണ് നമുക്കത് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമുക്കത് മെൻഷൻ വന്നതുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്ററിൽ കൂടി പറഞ്ഞു പോകുന്നത്. നെക്സ്റ്റ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ഓഫ് പ്ലാസ്മ മെംബ്രെയിൻ. പ്ലാസ്മ മെംബ്രെയിൻ്റെ ഫ്ലൂയിഡ് മൊസൈക് മോഡലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷകളിൽ ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ. എന്താണ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ? ഒരു പ്ലാസ്മ മെംബ്രെയിനെ നമ്മൾ നേരത്തെ ഒരു പ്ലാസ്മ മെംബ്രെയിനെ കണ്ടതാണ്. ആ പ്ലാസ്മ മെംബ്രെയിനിൽ പ്രോട്ടീൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ പ്രോട്ടീൻസ് ഇങ്ങനെ എന്താണ് പ്ലാസ്മ മെംബ്രെയിൻ്റെ ലെയേഴ്സിൻ്റെ അകത്തേക്ക് ഇറങ്ങി ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് അകത്തുനിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്, പ്രൊട്രൂഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള പ്ലാസ്മ മെംബ്രെയിൻ എല്ലാ സ്ഥലത്തും കാണില്ല, കുറച്ച് ഫ്ലൂയിഡ് ആയിരിക്കും, അതിനുശേഷം പ്രോട്ടീൻ, വീണ്ടും ഫ്ലൂയിഡ്, വീണ്ടും പ്രോട്ടീൻ. അങ്ങനെയുള്ള ഈ ഒരു ഫിഗർ, ഈ ഒരു എന്താണ് സ്ട്രക്ചറിനെയാണ്, പ്ലാസ്മ മെംബ്രെയിൻ്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ ഫ്ലൂയിഡ് മൊസൈക് മോഡൽ എന്ന് പറയുന്നത്. ഇനി ആരാണ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ പ്രപ്പോസ് ചെയ്യുന്നത്? SJ സിംഗർ, ഗാർടെൽ നിക്കോൾസൺ.
എസ് ജെ സിംഗറിനും ഗാർത്ത് എൽ നിക്കോൾസൺ എന്ന് പറയുന്ന 2 സയന്റിസ്റ്റുമാരാണ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ പ്രപ്പോസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരാണ് ആദ്യമായിട്ട് ഈ ഒരു പ്ലാസ്മ മെമ്പറിന്റെ ഇങ്ങനെ ഒരു മോഡലിനെ പറ്റിയിട്ട് പറയുന്നത്. 1972 1972 ഈ ഒരു ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ഓഫ് പ്ലാസ്മ മെമ്പറിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും എന്താണ് ഈ ഒരു മോഡലിനകത്ത് അനിമൽ സെൽസ് മൊസൈക് മോഡലിൽ എന്താണ് പ്രോട്ടീൻസും കൊളസ്ട്രോളും കാർബോഹൈഡ്രേറ്റ്സും എല്ലാം പ്ലാസ്മ മെമ്പറൈൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇറുകിയിരിക്കുകയും ഇടയ്ക്ക് കുറച്ച് സ്പേസ് വിട്ടിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡലിനെയാണ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ എന്ന് പറയുന്നത്. ഇത് എപ്പോഴും ഈ പ്ലാസ്മ മെമ്പറിൻ എപ്പോഴും ഇങ്ങനെ ഒരു ആടിയ പോർഷനിലായിരിക്കും, ഇങ്ങനെ ഒരു മൂവ്മെന്റിലായിരിക്കും ഇരിക്കുന്നത്. ഈ ഒരു മൂവ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രോട്ടീൻസിന് പെട്ടെന്ന് ഇറങ്ങി പോകാനും പെട്ടെന്ന് കയറി ഇരിക്കാനും ഒക്കെയുള്ള ഒരു സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു മോഡൽ പ്രപ്പോസ് ചെയ്യുന്നത് എസ് ജെ സിംഗറും ഗാർത്ത് എൽ നിക്കോൾസണുമാണ്. ഈ 2 സയന്റിസ്റ്റുമാരുടെയും പേര് മറന്നു പോകരുത്. എസ് ജെ സിംഗർ, ഗാർത്ത് എൽ നിക്കോൾസൺ. 1972 ഈ ഒരു മോഡൽ പ്രപ്പോസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭാഗത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ടും ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സെൽ ദ യൂണിറ്റ് ഓഫ് ലൈഫ് എന്ന ചാപ്റ്ററിന്റെ ഫ്ലൂയിഡ് മൊസൈക് മോഡൽ, പ്ലാസ്മ മെമ്പറൈൻ്റെ ഫ്ലൂയിഡ് മൊസൈക് മോഡൽ വരെ കണ്ടു. ഇനി അതുവരെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് വൺ ഈസ് നോട്ട് എ ഡിഫറൻസ് ബിറ്റ്വീൻ പ്രോകാരിയോട്ടിക് ആൻഡ് യൂകാരിയോട്ടിക് സെൽ? പ്രോകാരിയോട്ടിക്കും യൂകാരിയോട്ടിക്കുമായിട്ടുള്ള സെല്ലിൻ്റെ ഡിഫറൻസ് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അതിൽ ഓപ്ഷൻസ് വരുന്നത് പ്രസൻസ് ഓഫ് മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസ്, നമ്പർ ഓഫ് ക്രോമസോംസ്, പ്രസൻസ് ഓഫ് ന്യൂക്ലിയർ മെംബ്രെയിൻ, പ്രസൻസ് ഓഫ് സെൽ വോൾ. അങ്ങനെ 4 ഓപ്ഷനാണ് തന്നിട്ടുള്ളത്. അതിൻ്റെ ആൻസർ വരുന്നത് പ്രസൻസ് ഓഫ് സെൽ വോൾ ആണ്. പ്രസൻസ് ഓഫ് സെൽ വോൾ ആണ് യൂകാരിയോട്ടിക്കിൻ്റെയും പ്രോകാരിയോട്ടിക്കിൻ്റെയും ഡിഫറൻസ് ആയിട്ട് വരാത്തത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, which of the following statements with reference to cytoskeleton is not correct? സൈറ്റോസ്കെൽട്ടനുമായിട്ട് ബന്ധപ്പെട്ട് ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് അല്ലാത്തത് എന്നാണ് ക്വസ്റ്റ്യൻ തറവായിട്ട് വായിക്കുക. സൈറ്റോസ്കെൽട്ടനുമായിട്ട് ബന്ധപ്പെട്ട് ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് അല്ലാത്തത് എന്നാണ് ക്വസ്റ്റ്യൻ. അതിൽ ഓപ്ഷൻസ് വരുന്നത് സൈറ്റോസ്കെൽട്ടൻ ഹെൽപ്സ് ഇൻ മോട്ടിലിറ്റി, സൈറ്റോസ്കെൽട്ടൻ മെയിൻറ്റെയിൻസ് ദ ഷേപ്പ് ഓഫ് ദ സെൽ, സൈറ്റോസ്കെൽട്ടൻ ഹെൽപ്സ് ഇൻ പ്രൊഡക്ഷൻ ഓഫ് ATP, സൈറ്റോസ്കെൽട്ടൻ ഹെൽപ്പ് ഇൻ മെക്കാനിക്കൽ സപ്പോർട്ട്. ഇത്രയുമാണ് ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം സൈറ്റോസ്കെൽട്ടൻ എന്താണ് ചെയ്യുന്നത്? സെല്ലിന് വേണ്ട ഷേപ്പും സ്ട്രക്ചറും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നു, അതിൻ്റെ മോട്ടിലിറ്റിയെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത് സൈറ്റോസ്കെൽട്ടൻ ഹെൽപ്പ് ഇൻ പ്രൊഡക്ഷൻ ഓഫ് ATP. സൈറ്റോസ്കെൽട്ടൻ ഒരിക്കലും ATPയുടെ പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുന്നില്ല. ബാക്കി ഈ A, B, D ആണ് സൈറ്റോസ്കെൽട്ടൻ്റെ ക്യാരക്ടേഴ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് സൈറ്റോസ്കെൽട്ടൻ ഹെൽപ്പ് ഇൻ പ്രൊഡക്ഷൻ ഓഫ് ATP. ATPയുടെ പ്രൊഡക്ഷനുമായിട്ട് സൈറ്റോസ്കെൽട്ടന് യാതൊരുവിധ പങ്കും ഇല്ല എന്നുള്ളതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ദ ന്യൂക്ലിയസ് വാസ് ഫസ്റ്റ് ഡിസ്ക്രൈബ്ഡ് ബൈ? ആരാണ് ന്യൂക്ലിയസിനെ പറ്റി ആദ്യമായിട്ട് പറയുന്നത്? 4 ഓപ്ഷൻസ് ഉണ്ട്. ഷ്വാൻ, ഫ്ലെമിംഗ്, പലേറ്റ്, റോബർട്ട് ബ്രൗൺ. ഈ 4 സയന്റിസ്റ്റുമാരും അവർക്ക് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള, ബയോളജിയിൽ നല്ല ഇമ്പോർട്ടൻസ് ഉള്ള 4 സയന്റിസ്റ്റുമാരാണ്. പക്ഷെ നമ്മളുടെ ക്വസ്റ്റ്യൻ ന്യൂക്ലിയസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ന്യൂക്ലിയസിനെ ആദ്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്ത ആരെന്നാണ്? അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, റോബർട്ട് ബ്രൗൺ ആണ്. റോബർട്ട് ബ്രൗൺ ആണ് ന്യൂക്ലിയസിനെ ആദ്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൈറ്റോസ്കെൽട്ടൻ ഈസ് മെയ്ഡ് അപ്പ് ഓഫ്? സൈറ്റോസ്കെൽട്ടൻ, സെല്ലിന് വേണ്ട സ്ട്രക്ചർ, സെല്ലിന് വേണ്ട സപ്പോർട്ട് എല്ലാം കൊടുക്കുന്ന സൈറ്റോസ്കെൽട്ടൻ എന്തുകൊണ്ടാണ് മേഡ് ചെയ്തേക്കുന്നതാണ്? 4 ഓപ്ഷൻസ് ഉണ്ട്. സെല്ലുലോസ്, മൈക്രോഫൈബ്രിൽസ്, പ്രോട്ടീനേഷ്യസ് ഫിലമെന്റ്സ്, കാലോസ് ഡെപ്പോസിറ്റ്, കാൽഷ്യം കാർബണേറ്റ് ഗ്രാനുൾസ്. ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് പ്രോട്ടീനേഷ്യസ് ഫിലമെന്റ്സ്. പ്രോട്ടീനേഷ്യസ് ഫിലമെന്റ്സ് കൊണ്ടിട്ടാണ് സൈറ്റോസ്കെൽട്ടൻ മേഡ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഈസ് വെൽ ഡെവലപ്ഡ് ഇൻ ദ സെൽ വിച്ച് സിന്തസൈസ്? സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, നമ്മൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കണ്ടപ്പോൾ 2 തരത്തിലുള്ള എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഒക്കെ കണ്ടതാണ്. അവിടെ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം സെല്ലിനകത്ത് ഡെവലപ്പ് ചെയ്തിട്ട് എന്ത് റോളാണ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ റൈബോസോമിൻ്റെ പ്രസൻസ് ഇല്ല. അപ്പോൾ ഒരിക്കലും പ്രോട്ടീനെ സിന്തസൈസ് ചെയ്യില്ല. അപ്പോൾ ഇനി അടുത്ത നമുക്ക് ഓപ്ഷൻ സി, സ്റ്റിറോയിഡ്, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻസ്, ഓൾ ഓഫ് ദീസ്, ഇങ്ങനെ 4 ഓപ്ഷൻസ് ഉള്ളതിൽ പ്രോട്ടീനും ഓൾ ഓഫ് ദീസ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. കാരണം ഓൾ ഓഫ് ദീസ് വരുന്നെങ്കിൽ പ്രോട്ടീൻ വരണം. പ്രോട്ടീൻ്റെ സിന്തസിസ് ഒരിക്കലും സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ചെയ്യില്ല. അപ്പോൾ ആൻസർ എന്താണ്? സ്റ്റിറോയിഡ് ആണ്. ഓപ്ഷൻ എ, സ്റ്റിറോയിഡ് ആണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം സിന്തസൈസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൂ കോയിൻഡ് സെൽ തിയറി? ആരാണ് സെൽ തിയറി കൊണ്ടുവന്നതെന്നാണ്. സെൽ തിയറി കൊണ്ടുവന്ന ആരാണ്? അവിടെ 4 ഓപ്ഷൻസ് ഉണ്ട്.
Robert Brown and Theodor Schwann, Rudolf Virchow and M.J. Schleiden, M.J. Schleiden and Theodor Schwann, Robert Brown and Rudolf Virchow. നാല് ഓപ്ഷനിലായിട്ട് 8 സയന്റിസ്റ്റ് 4 ഓപ്ഷനിലായിട്ട് സയന്റിസ്റ്റുമാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. എന്തായാലും സെൽ തിയറി കമ്പൈൻ ചെയ്തത് 2 സയന്റിസ്റ്റുമാർ ചേർന്നിട്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഇവിടെ 4 ഓപ്ഷനിൽ നിന്ന് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. അപ്പം ഒന്ന് ആലോചിക്കുക, ആരാണ് സെൽ തിയറി കൊണ്ടുവന്നത്, ഏത് ബുക്കിലൂടെയാണ് സെൽ തിയറി കൊണ്ടുവന്നതെന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ ഓപ്ഷനായിട്ട് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി, M.J. Schleiden ആൻഡ് തിയോഡർ ഷ്വാൻ. M.J. Schleidenനും തിയോഡർ ഷ്വാനും കൂടിയാണ് സെൽ തിയറി പ്രപ്പോസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് ഔട്ട് ദ സ്റ്റേറ്റ്മെന്റ് ദാറ്റ് ഈസ് നോട്ട് അസോസിയേറ്റഡ് വിത്ത് സെൽ തിയറി. സെൽ തിയറിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാത്ത സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്താണ് സെൽ തിയറി? 2 സിമ്പിൾ സ്റ്റേറ്റ്മെന്റ് ആണ് സെൽ തിയറിയിൽ വരുന്നത്. എന്താണ്? എല്ലാ ഓർഗാനിസവും സെല്ല് കൊണ്ടാണ് മേഡ് ചെയ്തേക്കുന്നത്, പഴയ ഉണ്ടായിരുന്ന സെല്ലിൽ നിന്നാണ് പുതിയ സെല്ല് വന്നത്. ഇതാണ് സെൽ തിയറി പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ 4 ഓപ്ഷൻസ് കാണാം. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ, ഓൾ ലിവിങ് ഓർഗാനിസംസ് ആർ കമ്പോസ്ഡ് ഓഫ് സെൽസ് ആൻഡ് പ്രൊഡക്ട്സ് ഓഫ് സെൽസ്. എവറി സെൽ അണ്ടർഗോസ് സെൽ സൈക്കിൾ ഇൻ ഓർഡർ ടു പ്രൊഡ്യൂസ് ന്യൂ സെൽ. ഓൾ സെൽസ് അറൈസ് ഫ്രം പ്രീ എക്സിസ്റ്റിംഗ് സെൽസ്. അങ്ങനെ 3 ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് അതിൽ ഓപ്ഷനായിട്ട് വരുന്നത്, അതിൻ്റെ എന്താണ് ആൻസർ ആയിട്ട് വരുന്നത് ഏതെന്നാണ്, അല്ല ഓപ്ഷൻസ് കൊടുത്തേക്കുന്നത് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? ബോത്ത് സെക്കൻഡ് ആൻഡ് തേർഡ്. സെക്കൻഡും തേർഡും ആണ്. എവറി സെൽ അണ്ടർഗോസ് സെൽ സൈക്കിൾ ഇൻ ഓർഡർ ടു പ്രൊഡ്യൂസ് ന്യൂ സെൽസ്. ഓൾ സെൽസ് അറൈസ് ഫ്രം പ്രീ എക്സിസ്റ്റിംഗ് സെൽസ്. അത് രണ്ടുമാണോ? അതോ ഓൾ ലിവിങ് ഓർഗാനിസംസ് ആർ കമ്പോസ്ഡ് ഓഫ് സെൽസ് ആൻഡ് പ്രോഡക്ട്സ് ഓഫ് സെൽ ആൻഡ് ഓൾ സെൽസ് അറൈസ് ഫ്രം പ്രീ എക്സിസ്റ്റിംഗ് സെൽസ് ആണോ? ബോത്ത് 1 and 3rd ആണോ? ഓൾ ലിവിങ് ഓർഗാനിസംസ് ആർ കമ്പോസ്ഡ് ഓഫ് സെൽസ് ആൻഡ് പ്രോഡക്ട്സ് ഓഫ് സെൽ, ഓൾ സെൽസ് അറൈസ് ഫ്രം പ്രീ എക്സിസ്റ്റിംഗ് സെൽ. ഇനി അതല്ല, ഈ പറഞ്ഞേക്കുന്ന 3 സ്റ്റേറ്റ്മെന്റും ശരിയാണോ എന്നാണ് ഈ ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്ന സെൽ തിയറി എന്താന്ന് വേണം നമ്മൾ ആദ്യം മനസ്സിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? എവറി സെൽ അണ്ടർഗോസ്, അതായത് ഓപ്ഷൻ ബി ആണ്. ബോത്ത് 1 and 3 ആണ് ഉത്തരം വരുന്നത്. 1 ഉം 3 ആണ്. ഓൾ ലിവിങ് ഓർഗാനിസംസ് ആർ കമ്പോസ്ഡ് ഓഫ് സെൽസ് ആൻഡ് പ്രോഡക്ട്സ് ഓഫ് സെൽ. എല്ലാ ലിവിങ് ഓർഗാനിസവും സെൽസോ അല്ലെങ്കിൽ പ്രോഡക്ട്സോ സെൽസോ കൊണ്ടാണ് മേഡ് ചെയ്തേക്കുന്നത്. അതുപോലെ എന്താണ്? ഓൾ സെൽ അറൈസ് ഫ്രം പ്രീ എക്സിസ്റ്റിംഗ് സെൽ. മുന്നേ ഉണ്ടായിരുന്ന ഒരു സെല്ലിൽ നിന്നാണ് പുതിയ സെല്ല് ഉണ്ടായി വരുന്നത്. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ സെൽ തിയറി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ ഫിസിക്കൽ ബൗണ്ടറി ഓഫ് സെൽ? സെല്ലിന്റെ ഫിസിക്കൽ ബൗണ്ടറി എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് എ, സൈറ്റോപ്ലാസം, ബി, ഫോസ്ഫോലിപ്പിഡ് മെംബ്രെയിൻ അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ, സൈറ്റോസോൾ അല്ല, നൺ, ഇവയൊന്നും അല്ല. അപ്പോൾ എന്താണ് ഫിസിക്കൽ ബൗണ്ടറി? ഒരു സെല്ലിന്റെ പരിധി നിശ്ചയിക്കുന്ന ബൗണ്ടറിയാണ് നമ്മൾ ഫിസിക്കൽ ബൗണ്ടറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സെല്ല് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ഓപ്ഷൻ ബി, ഫോസ്ഫോലിപ്പിഡ് മെംബ്രെയിൻ അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ ആണ് സെല്ലിന്റെ ഫിസിക്കൽ ബൗണ്ടറി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് പ്രോക്യാരിയോട്ടിക് സെൽ എന്നാണ്. അപ്പോൾ നമ്മളെ ന്യൂക്ലിയസിന്റെ പ്രസൻസിൽ സെൽസിനെ നമ്മൾ 2ആയിട്ട് ഡിവൈഡ് ചെയ്തിരുന്നു, പ്രോക്യാരിയോട്ടിക് സെൽ എന്നും യൂക്യാരിയോട്ടിക് സെൽ എന്നും. അപ്പോൾ ഇവിടെ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ് പ്രോക്യാരിയോട്ടിക് സെൽ എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. എ, സെൽസ് വിത്ത് ന്യൂക്ലിയസ് ആൻഡ് മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽ. സെൽസ് ന്യൂക്ലിയസ് ഉള്ള സെല്ല്, മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസ് ഉള്ള സെല്ലുമാണ് പ്രോക്യാരിയോട്ടിക് സെൽ. ഓപ്ഷൻ ബി, സെൽസ് വിത്തൗട്ട് ന്യൂക്ലിയസ് ആൻഡ് മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസ്. സെൽസിന് ന്യൂക്ലിയസ് ഇല്ലാത്ത സെൽസും മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസ് ഉള്ളതും. ഓപ്ഷൻ സി, സെൽസ് വിത്ത് സെൽ വോൾ ആൻഡ് ന്യൂക്ലിയസ്. സെൽ വോളും ന്യൂക്ലിയസും ഉള്ള സെല്ലാണോ? ഓപ്ഷൻ ഡി, സെൽസ് വിത്തൗട്ട് സെൽ വോൾ ആൻഡ് ന്യൂക്ലിയസ്. സെൽ വോളും ഇല്ല എന്നാൽ ന്യൂക്ലിയസും ഇല്ലാത്ത സെല്ലാണോ പ്രോക്യാരിയോട്ടിക് സെൽ എന്നാണ്. നമുക്കറിയാം പ്രോക്യാരിയോട്ടിക് സെൽ എന്നാൽ ന്യൂക്ലിയസ് ഇല്ലാത്ത സെല്ലിനെയാണ് നമ്മൾ പ്രോക്യാരിയോട്ടിക് സെൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, സെൽസ് വിത്തൗട്ട് ന്യൂക്ലിയസ് ആൻഡ് മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസ് പ്രസന്റ് ആണ്, പക്ഷെ ന്യൂക്ലിയസ് അവിടെ ആബ്സെന്റ് ആണ്. നെക്സ്റ്റ്, വിച്ച് മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽ ഈസ് മെയ്ഡ് അപ്പ് ഓഫ് ബോത്ത് RNA ആൻഡ് പ്രോട്ടീൻ? ഏത് മെംബ്രെയിൻ ബൗണ്ട് ഓർഗനലാണ് RNAയും പ്രോട്ടീനും കൊണ്ട് മേഡ് ചെയ്തേക്കുന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കറിയാം RNAയുടെ ഹെൽപ്പോട് കൂടി അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഹെൽപ്പോട് കൂടി എനർജി ഉണ്ടാക്കുന്ന ഒരേ ഒരു ഓർഗനലിൽ മാത്രമേ സെല്ലിനകത്തുള്ളൂ. ആ ഓർഗനൽ ഏതാണ്? റൈബോസോം ആണ്. അപ്പോൾ ഓപ്ഷൻ സി, റൈബോസോം ആണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ mRNA എന്താണെന്നാണ്. mRNA എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. mRNA എന്താണ്? 4 ഓപ്ഷൻസ് ഉണ്ട്. മൈക്രോ RNA, മോട്ടൈൽ RNA, മെസ്സഞ്ചർ RNA, നൺ. ഇതിൽ ഏതാണ് വരുന്നത്? മെസ്സഞ്ചർ RNA ആണ്. മെസ്സഞ്ചർ RNA ആണ് നമ്മൾ mRNA ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, fluid mosaic model of plasma membrane is explained by. ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ഓഫ് പ്ലാസ്മ മെമ്പറൈൻ. പ്ലാസ്മ മെമ്പറൈൻ്റെ ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ആരാണ് എക്സ്പ്ലെയിൻ ചെയ്തതെന്നാണ്. അവിടെയും നമുക്ക് 4 ഓപ്ഷൻസ് ഉണ്ട്. കുറച്ച് സയൻറ്റിസ്റ്റുമാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ എ റുഡോൾഫ് വിർഷോ ആൻഡ് MJ സ്ലീഡൻ. ഓപ്ഷൻ ബി MJ സ്ലീഡൻ ആൻഡ് തിയോഡർ ഷ്വാൻ. ഓപ്ഷൻ സി റോബർട്ട് ബ്രൗൺ ആൻഡ് റുഡോൾഫ് വിർഷോ. ഓപ്ഷൻ ഡി SJ സിംഗർ ആൻഡ് ഗാർത്ത് എൽ നിക്കോൾസൺ. അപ്പോൾ നമ്മൾ പഠിച്ചതാണ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ഓഫ് പ്ലാസ്മ മെമ്പറൈൻ പ്രൊപ്പോസ് ചെയ്യുന്നത് SJ സിംഗറും ഗാർത്ത് എൽ നിക്കോൾസണും കൂടിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയായപ്പോൾ പാർട്ട് 1 കഴിഞ്ഞു. താങ്ക്